എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഡയറി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ ആണ്. 2020 നടത്തിയ എക്സാമിൻ്റെ ഫൈനൽ കീ ആണ് ഇത്. ഇപ്പോൾ 2023 പുതിയ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും. ഒന്നാമത്തെ ചോദ്യം, ഷീ ഹാസ് ഗ്രേറ്റ് റിഗാർഡ് ഡാഷ് ഹിം. ഷീ ഹാസ് ഗ്രേറ്റ് റിഗാർഡ് ഫോർ ഹിം എന്നതാണ് ശരി ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 2, വിച്ച് വേ ഡിഡ് ഹി റൺ? ദ പോലീസ് ആസ്റ്റ്. ചേഞ്ച് ഇൻ ടു ഇൻഡയറക്റ്റ് സ്പീച്ച്. തന്നിരിക്കുന്ന സെൻറ്റൻസിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ദ പോലീസ് ആസ്റ്റ് വിച്ച് വേ ഹീ ഹാഡ് റൺ എന്നതാണ്. ദ പോലീസ് ആസ്റ്റ് വിച്ച് വേ ഹീ ഹാഡ് റൺ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, സംബഡി സ്റ്റോൾ മൈ പേഴ്സ്. ചേഞ്ച് ദ വോയിസ്. വോയിസ് ചേഞ്ച് ചെയ്യാനാണ്. ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്. മൈ പേഴ്സ് വാസ് സ്റ്റോളൻ. മൈ പേഴ്സ് വാസ് സ്റ്റോളൻ. നാലാമത്തെ ചോദ്യം, 50 rupees ഡാഷ് ടു ഹൈ ഫോർ എ പ്രൈസ് ഫോർ ദിസ് പെൻ. ഓപ്ഷൻസ് ആർ, ഈസ്, ഹാവ്, വെയർ. ആൻസർ ഓപ്ഷൻ ബി ആണ്. 50 rupees ഈസ് ടു ഹൈ എ പ്രൈസ് ഫോർ ദിസ് പെൻ എന്നതാണ് ശരി ഉത്തരം. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 5, ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ ഡാഷ് ഇയർ. ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ എ ഇയർ എന്നാണ് നമ്മൾ പറയുന്നത്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ എ ഇയർ. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 6 ആണ്. മൗണ്ട് എവറസ്റ്റ് ഈസ് ഡാഷ് ദാൻ എനി അതർ പീക്ക് ഇൻ ദ വേൾഡ്. ആൻസർ ദാൻ വന്നതുകൊണ്ട് തന്നെ അതൊരു കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ്. മൗണ്ട് എവറസ്റ്റ് ഈസ് ഹയർ ദാൻ എനി അതർ പീക്ക് ഇൻ ദ വേൾഡ് എന്നതാണ് ശരി ഉത്തരം. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 7 ആണ്. ദ പ്ലൂറൽ ഓഫ് സൺ ഇൻ ലോ. സൺ ഇൻ ലോയുടെ പ്ലൂറൽ ഫോം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. സൺസ് ഇൻ ലോ എന്നാണ് സൺ ഇൻ ലോയുടെ പ്ലൂറൽ ഫോമായിട്ട് വരുന്നത്. അടുത്തത് 8ാമത്തെ ചോദ്യം, ഹെൻറി ഈസ് ടോൾ ബട്ട് ഹിസ് സിസ്റ്റർ ഈസ് ഡാഷ്. ഓപ്ഷൻസ് സ്മോള്, ഷോർട്ട്, ലോയ്, ഫാറ്റ്. ഓപ്ഷൻ ബി ആണ് ഷോർട്ട്. ടോളിൻ്റെ ഓപ്പോസിറ്റ് ഷോർട്ട്. 9ാമത്തെ ചോദ്യം, ഹീ സ്പീക്സ് 2 ലാംഗ്വേജസ് ഡാഷ് ഇംഗ്ലീഷ്. ഹീ സ്പീക്സ് 2 ലാംഗ്വേജസ്. അവൻ ഇംഗ്ലീഷ് കൂടാതെ 2 ലാംഗ്വേജും കൂടി സംസാരിക്കും. അപ്പോൾ കൂടാതെ എന്ന് പറയുന്നത് ബിസൈഡ്സ് ആണ്. ബിസൈഡ്സ്. ഓപ്ഷൻ എ ബിസൈഡ്സ്. 10ാമത്തെ ചോദ്യം, റീത വാസ് ലൈക്ക് എ ക്യാറ്റ് ഓൺ hot bricks when her turn came for the interview. What is the meaning of the idiom underlined? Rita was like a cat on the hot bricks. Cat on the hot bricks എന്ന് പറയുന്നതിൻ്റെ മീനിങ് നെർവസ് ആണ്. ഈ ഇഡിയത്തിൻ്റെ മീനിങ്ങുമായിട്ട് വരുന്നത് നെർവസ് ആണ്. റിത വാസ് ലൈക്ക് എ ക്യാറ്റ് ഓൺ ദ ഹോട്ട് ബ്രിക്സ് വെൻ ഹെർ ടേൺ കെയിം ഫോർ ദ ഇൻ്റർവ്യൂ. അപ്പോൾ ആൻസർ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, നെർവസ്. അടുത്ത 11ാമത്തെ ചോദ്യമാണ്. ഇത് സയൻസ് ഫിസിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. സെനർ ഡയോഡ് ഈസ് യൂസ്ഡ് ഫോർ റെഗുലേറ്റിംഗ് സപ്ലൈ വോൾട്ടേജസ് സോ ദാറ്റ് ദേ ആർ കോൺസ്റ്റൻറ്റ്. ഫോർ ദിസ് സെനർ ഡയോഡ് ഷുഡ് ബി. സെനർ ഡയോഡ് യൂസ്ഡ് ഫോർ റെഗുലേറ്റിംഗ് സപ്ലൈ വോൾട്ടേജസ് സോ ദാറ്റ് ദേ ആർ കോൺസ്റ്റൻറ്റ്. ഫോർ ദിസ് സെനർ ഡയോഡ് ഷുഡ് ബി. ഏത് ബയസ് ആയിരിക്കും? ഫോർവേഡ് ബയസ് ആണോ, റിവേഴ്സ് ബയസ് ആണോ, അതോ നോട്ട് ബയസ്ഡ് ആണോ, എയ്തർ ഫോർവേഡ് ഓർ റിവേഴ്സ് ബയസ്ഡ് ആണോ? റെഗുലേറ്റിംഗ് സപ്ലൈ വോൾട്ടേജസിന് വേണ്ടിയിട്ട് നമ്മൾ റിവേഴ്സ് ബയസ്ഡ് ഡയോഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഓപ്ഷൻ ബി ആണ് റിവേഴ്സ് ബയസ്ഡ് ഡയോഡ്. അടുത്തത് 12ാമത്തെ ചോദ്യം, അറ്റ് ദ സെൻറ്റർ ഓഫ് ദി എർത്ത് വാല്യൂ ഓഫ് ദി ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. എർത്തിൻ്റെ സെൻറ്ററിൽ വാല്യൂ ഓഫ് ദി ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി, ജിയുടെ വാല്യൂ സെൻറ്ററിൽ എന്തായിരിക്കും? ഓപ്ഷൻ സി ആണ്, 0 ആയിരിക്കും. എർത്തിൻ്റെ സെൻറ്ററിൽ ജിയുടെ വാല്യൂ എന്ന് പറയുന്നത്
അടുത്ത ചോദ്യം, എ ന്യൂക്ലിയസ് ഓഫ് മാസ് നമ്പർ എ ഹാസ് റേഡിയസ്. ഒരു ന്യൂക്ലിയസിൻ്റെ മാസ് നമ്പർ എ ആണ് എങ്കിൽ അതിൻ്റെ റേഡിയസ് എന്തായിരിക്കും? ആർ ഈസ് ഈക്വൽ ടു R0 ഇൻറ്റു എ റേസ് ടു 1/3 ആയിരിക്കും. ഒരു ന്യൂക്ലിയസിൻ്റെ മാസ് എ ആണെങ്കിൽ അതിൻ്റെ റേഡിയസ് കാണാനുള്ള ഇക്വേഷൻ ആർ ഈസ് ഈക്വൽ ടു R0 ഇൻറ്റു എ റേസ് ടു 1/3 ആയിരിക്കും. അടുത്ത 14ാമത്തെ ചോദ്യം, ഇലാസ്റ്റിക് കൊളീഷൻ ഡസ് നോട്ട് കൺസർവ്. ഇലാസ്റ്റിക് കൊളീഷൻ എന്താണ് കൺസർവ് ചെയ്യാത്തത്? ഓപ്ഷൻ എ ടോട്ടൽ എനർജി, ഓപ്ഷൻ ബി കൈനറ്റിക് എനർജി, ഓപ്ഷൻ സി ലീനിയർ മൊമെൻറ്റം, ഓപ്ഷൻ ഡി പൊട്ടൻഷ്യൽ എനർജി. ഇലാസ്റ്റിക് കൊളീഷൻ ഡസ് നോട്ട് കൺസർവ് പൊട്ടൻഷ്യൽ എനർജി. പൊട്ടൻഷ്യൽ എനർജിയെ അത് കൺസർവ് ചെയ്യുന്നില്ല. ഇലാസ്റ്റിക് കൊളീഷൻ ഡസ് നോട്ട് കൺസർവ് പൊട്ടൻഷ്യൽ എനർജി. അടുത്തത് 15ാമത്തെ ചോദ്യം, നമ്മൾ +2 കെമിസ്ട്രിയിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇൻ ഹൈഡ്രജൻ ആറ്റം സ്പെക്ട്രം ദ സീരീസ് ഇൻ ദ വിസിബിൾ റീജിയൻ. വിസിബിൾ റീജിയനിലുള്ള സീരീസ് എന്ന് പറയുന്നത് എന്താണ്? സീരീസ് ഇൻ ദ വിസിബിൾ റീജിയൻ. സീരീസ് ഇൻ ദ വിസിബിൾ റീജിയൻ ഈസ് ഓപ്ഷൻ സി ബാൾമർ സീരീസ്. സീരീസ് ഇൻ ദ വിസിബിൾ റീജിയൻ ഈസ് ബാൾമർ സീരീസ്. അടുത്ത ചോദ്യം, വിച്ച് എമംഗ് ദ ഫോളോയിങ് ഹാസ് ഹയർ ഇനേഷ്യ. താഴെ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ഇനേഷ്യ ഉള്ളത് ഏതാണ്? സണ്ണാണോ, മൂണാണോ, എർത്താണോ, മെർക്കുറി ആണോ? ഇതിൽ സണ്ണിനാണ് ഏറ്റവും കൂടുതൽ ഇനേഷ്യ ഉള്ളത്. ഓപ്ഷൻ എ ആണ് സൺ. അടുത്തത്, ദ ഫിനോമിന എക്സ്പ്ലെയിൻഡ് ബൈ ദ ട്രാൻസ്വേഴ്സ് വേവ് നേച്ചർ ഓഫ് ലൈറ്റ്. ലൈറ്റിൻ്റെ ട്രാൻസ്വേഴ്സ് വേവ് നേച്ചർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഫിനോമിന താഴെ പറയുന്നതിൽ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ഡിസ്പേർഷൻ, ഡിഫ്രാക്ഷൻ, റിഫ്രാക്ഷൻ, പോളറൈസേഷൻ. ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, പോളറൈസേഷൻ. ദ ഫിനോമിന എക്സ്പ്ലെയിൻഡ് ബൈ ദ ട്രാൻസ്വേഴ്സ് വേവ് നേച്ചർ ഓഫ് ലൈറ്റ് ഈസ് ഓപ്ഷൻ ഡി, പോളറൈസേഷൻ. അടുത്ത 18ാമത്തെ ചോദ്യം, ഇൻ എ പ്രൊജക്റ്റൈൽ മോഷൻ മാക്സിമം ഹൊറിസോണ്ടൽ റേഞ്ച് ഈസ് ഒബ്റ്റൈൻഡ് വെൻ ആംഗിൾ ഓഫ് പ്രൊജക്ഷൻ ഈസ്. ഒരു പ്രൊജക്റ്റൈൽ മോഷനിൽ ഏറ്റവും കൂടുതൽ ഹൊറിസോണ്ടൽ റേഞ്ച് ഒബ്റ്റൈൻ ചെയ്യുന്നത് ഏത് ആംഗിളിൽ ആ വസ്തു പ്രൊജക്റ്റ് ചെയ്യുമ്പോഴാണ്? ഓപ്ഷൻസ് 35, 45, 65, 55. നമുക്കറിയാം പ്രൊജക്റ്റൈൽ മോഷനിൽ മാക്സിമം റേഞ്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 45 ഡിഗ്രിയിലായിരിക്കണം അത് പ്രൊജക്റ്റ് ചെയ്യേണ്ടത്. അടുത്തത് 19ാമത്തെ ചോദ്യം, എ കണ്ടക്ടർ ഈസ് പ്ലേസ്ഡ് ഇൻ ആൻ എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് ഇ. ദ ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് ദ ക്യാവിറ്റി ഇൻ ദ കണ്ടക്ടർ ഈസ്. എ കണ്ടക്ടർ ഈസ് പ്ലേസ്ഡ് ഇൻ ആൻ എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് ഇ. ഒരു എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് ഇയിൽ ഒരു കണ്ടക്ടർ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ദ ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് എ ക്യാവിറ്റി ഇൻ ദ കണ്ടക്ടർ ഈസ്. ആൻസർ ഓപ്ഷൻ സി ആണ്, 0. എ കണ്ടക്ടർ ഈസ് പ്ലേസ് ഇൻ ആൻ എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് ഓഫ് ഇ. ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് എ ക്യാവിറ്റി ഇൻ ദ കണ്ടക്ടർ. അങ്ങനെയാണെങ്കിൽ ആ കണ്ടക്ടറിൻ്റെ ഉള്ളിലുള്ള ഇലക്ട്രിക് ഫീൽഡിൻ്റെ വാല്യൂ എത്ര ആയിരിക്കും? 0 ആയിരിക്കും. അടുത്ത 20ാമത്തെ ചോദ്യമാണ്, വിച്ച് എമംഗ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ SI ബേസ്ഡ് ക്വാണ്ടിറ്റി. താഴെ പറയുന്നവയിൽ SI യൂണിറ്റ് അല്ലാത്ത ഏതാണ്? ലൂമിനസ് ഓഫ് ഇൻറ്റൻസിറ്റി, നമുക്കറിയാം അത് ക്യാൻഡിലയുടെ യൂണിറ്റാണ്. ടൈം, സെക്കൻഡിൻ്റെ SI യൂണിറ്റാണ്. ടെമ്പറേച്ചർ, അടുത്തത് ഇലക്ട്രിക് പൊട്ടൻഷ്യൽ. ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന ഒരു SI ബേസ്ഡ് ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നില്ല. ടെമ്പറേച്ചറിൻ്റെ കെൽവിൻ വരുന്നുണ്ട്, ടൈമിൻ്റെ സെക്കൻഡ് വരുന്നുണ്ട്, ലൂമിനസ് ഓഫ് ഇൻറ്റൻസിറ്റി എന്തിൻ്റെയാണ്? ക്യാൻഡിലയുടെ ആയിട്ട് വരുന്നുണ്ട്. അടുത്ത 21ാമത്തെ ചോദ്യം, റെസിസ്റ്റിവിറ്റി ഓഫ് എ കോപ്പർ ഡിപ്പെൻഡ്സ് ഓൺ. കോപ്പറിൻ്റെ റെസിസ്റ്റിവിറ്റി താഴെ പറയുന്നതിൽ എന്തിനെയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഓപ്ഷൻസ് ടെമ്പറേച്ചർ, ലെങ്ത്, ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, നൺ ഓഫ് ദി എബോ. റെസിസ്റ്റിവിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ടെമ്പറേച്ചറിനെയാണ്. റെസിസ്റ്റിവിറ്റി ഓഫ് ദ കോപ്പർ ഡിപ്പെൻഡ്സ് ഓൺ ദി ടെമ്പറേച്ചർ. അടുത്ത 22ാമത്തെ ചോദ്യം, വീക്കസ്റ്റ് ഫോഴ്സ് ഇൻ ദ നേച്ചർ. താഴെ പറയുന്നതിൽ നേച്ചറിലുള്ള വീക്കസ്റ്റ് ഫോഴ്സ് ഏതാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, വീക്ക് ന്യൂക്ലിയർ ഫോഴ്സ്. ഇതിലേറ്റവും വീക്കായിട്ടുള്ളത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ് വീക്കസ്റ്റ് ഫോഴ്സ് ഇൻ ദി നേച്ചർ. അടുത്ത 2 പാരലൽ കണ്ടക്ടേഴ്സ് ആർ ക്യാരിയിങ് കറണ്ട് ഇൻ ദ സെയിം ഡയറക്ഷൻ. ദ ഫോഴ്സ് ബിറ്റ്വീൻ ദം ഈസ്. 2 പാരലൽ കണ്ടക്ടേഴ്സ് കറണ്ട് ക്യാരി ചെയ്യുന്നുണ്ട്, സെയിം ഡയറക്ഷനിലാണ്. അങ്ങനെയാണെങ്കിൽ അവയുടെ ഇടയിൽ അനുഭവപ്പെടുന്ന ഫോഴ്സ് എത്രയാണ്? റിപ്പൽസീവ് ആണോ, അട്രാക്റ്റീവ് ആണോ,
സീറോ ആണോ അതോ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലയോ എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, അട്രാക്റ്റീവ് ആയിരിക്കും. 2 പാരലൽ കണ്ടക്ടേഴ്സ് വെച്ചിട്ടുണ്ട്, അത് കറണ്ട് ക്യാരിങ് ആണ് ഇൻ ദ സെയിം ഡയറക്ഷൻ. ദെൻ ദ ഫോഴ്സ് ബിറ്റ്വീൻ ദം ഈസ് അട്രാക്റ്റീവ് ഫോഴ്സ് ആയിരിക്കും അവിടെ ആക്ട് ചെയ്യപ്പെടുന്നത്. അടുത്തത് ദ യൂണിറ്റ് ഓഫ് ദ ഫിസിക്കൽ ക്വാണ്ടിറ്റി 1/√μ0 × ഇതിൻ്റെ യൂണിറ്റ് എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, മീറ്റർ പെർ സെക്കൻഡ്. ദ യൂണിറ്റ് ഓഫ് ദ ഫിസിക്കൽ ക്വാണ്ടിറ്റി 1/√μ0 × ഈസ് ഓപ്ഷൻ ബി, മീറ്റർ പെർ സെക്കൻഡ്. അടുത്ത ചോദ്യം 25ാമത്തെ ചോദ്യമാണ്, ഇന്നത്തെ ലാസ്റ്റ് ചോദ്യമാണ്. നമ്മൾ 4 സെക്ഷനുകളായിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സെക്ഷനിലെ അവസാനത്തെ ചോദ്യമാണ്, ദ ആംഗിൾ ബിറ്റ്വീൻ ദ ട്രൂ ജിയോഗ്രാഫിക് നോർത്ത് ആൻഡ് ദ നോർത്ത് ഷോൺ ബൈ ദ കോമ്പസ് നീഡിൽ ഈസ് കോൾഡ്. ദ ആംഗിൾ ബിറ്റ്വീൻ ദ ട്രൂ ജിയോഗ്രാഫിക് നോർത്ത് ആൻഡ് ദ നോർത്ത് ഷോൺ ബൈ ദ കോമ്പസ് നീഡിൽ ഈസ് കോൾഡ്. ഡിപ്പാണോ, ഇൻക്ലിനേഷൻ ആണോ, മെറിഡിയൻ ആണോ, ഡിക്ലിനേഷൻ ആണോ? ആൻസർ ഡിക്ലിനേഷൻ. ആംഗിൾ ബിറ്റ്വീൻ ദ ട്രൂ ജിയോഗ്രാഫിക് നോർത്ത് ആൻഡ് ദ നോർത്ത് ഷോൺ ബൈ ദ കോമ്പസ് നീഡിൽ ഈസ് കോൾഡ് ഡിക്ലിനേഷൻ. ഇനി നമുക്ക് ഈ പഠിച്ച 25 ചോദ്യങ്ങളൊന്ന് വേഗത്തിൽ നോക്കാം. ഷീ ഹാസ് ഗ്രേറ്റ് റിഗാർഡ് ഫോർ ഹിം. വിച്ച് വേ ഡിഡ് ഹി റൺ? ദ പോലീസ് ആസ്റ്റ് വിച്ച് വേ ഹി ഹാഡ് റൺ. അടുത്തത് 3ാമത്തെ ചോദ്യം, സംബഡി സ്റ്റോൾ മൈ പേഴ്സ്. മൈ പേഴ്സ് വാസ് സ്റ്റോളൻ. ചേഞ്ച് വോയിസ് ആണ്, മൈ പേഴ്സ് വാസ് സ്റ്റോളൻ. അടുത്തത് 50 rupees ഡാഷ് ടു ഹൈ പ്രൈസ് ഫോർ ദിസ് പെൻ. 50 rupees ഈസ് ടു ഹൈ പ്രൈസ് ഫോർ ദിസ് പെൻ. ഐ ആം മീറ്റിംഗ് ഹിം ആഫ്റ്റർ എ ഇയർ. അടുത്തത് മൗണ്ട് എവറസ്റ്റ് ഈസ് ഡാഷ് ദാൻ എനി അതർ പീക്ക് ഇൻ ദ വേൾഡ്. മൗണ്ട് എവറസ്റ്റ് ഈസ് ഹയർ ദാൻ എനി അതർ പീക്ക് ഇൻ ദ വേൾഡ്. അടുത്തത് ദ പ്ലൂറൽ ഓഫ് സൺ ഇൻ ലോ. ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, സൺസ് ഇൻ ലോ. ഹെൻറി ഈസ് ടോൾ ബട്ട് ഹിസ്റ്റർ ഈസ് ഷോർട്ട്. ഹി സ്പീക്സ് 2 languages besides English. Rita was like a cat on hot bricks when her turn come for the interview. Answer, nervous. Zener diode is used for regulating supply voltages so that they are constant. For the Zener diode should be option B, reverse biased. At the center of the earth, value of the acceleration due to gravity is option C, 0. A nucleus of mass number A has a radius of r equal to r0 into a raised to 1/3. Elastic collision does not conserve potential energy. In hydrogen atom spectrum, the series in the visible region is Balmer series. Which among the following has higher inertia? Option A, sun. The phenomena explained by the transverse wave nature of light is option D, polarization. In a projectile motion, maximum horizontal range is obtained when angle of projection is 45 degree. A conductor is placed in an external electric field E. The electric field inside a cavity in the conductor is option C, 0. Which among the following is not a SI based quantity? Answer option D ആണ്, electric potential. Resistivity of the copper depends on the option A, temperature. Resistivity of the copper depends on the temperature. Weakest force in the nature ആണ് gravitational force. 2 parallel conductors are carrying current in the same direction. The force between them is option B, attractive. Unit of the physical quantity 1/μ0 × ε0 is meter per second. Angle between the true geographic north and north shown by a compass needle is called option D, declination. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ ചോദ്യങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.